ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ട്രയോഫാബ്. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ മന്തിയാണ് കേട്ടോ. മന്തിയുടെ റെസിപ്പിയൊക്കെ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ നിന്നെല്ലാം കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു മന്തിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. അത് കറക്റ്റായിട്ട് ഹാഫാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കാം. 1.5 teaspoonsഅറബിക് മസാല. ഈ അറബിക് മസാലയുടെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അതിലേക്ക് നമ്മൾ 1/2 teaspoonsമഞ്ഞൾപ്പൊടി അത് ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം. വെള്ളം ചേർക്കരുത് കേട്ടോ, ഒട്ടും വെള്ളം ചേർക്കരുത്. എന്നിട്ട് ഇത് നമ്മളെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഞാനിവിടെ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. സ്കിന്ന് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്കിന്ന് ഇല്ലാത്ത ചിക്കനും നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഈ ചിക്കൻ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എത്ര നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രത്തോളം നല്ലതാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്കിനി മന്തി റൈസ് ഉണ്ടാക്കാനുള്ള അരി എടുത്തിട്ട് അത് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. അപ്പം ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് ബസ്മതി റൈസ്, 240 ml 2 കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് അത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നു. അതൊരു 1/2 മണിക്കൂർ 20 മുതൽ 30 മിനിറ്റ് വരെ കുതിർത്താൽ മതി. കുതിർത്തതിന് ശേഷം എന്ത് ചെയ്യണം, കഴുകിയിട്ട് അത് നമ്മൾ ഊറ്റി വെക്കണം. ഇനി നെക്സ്റ്റ് റൈസ് നമ്മൾ വേവിച്ചെടുക്കുന്നല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള മസാല. വെളുത്തുള്ളി 5-6 എണ്ണം, ഏലക്ക 3-4 എണ്ണം, കുറച്ച് ഗ്രാമ്പു, 1/2 teaspoon ചെറിയ ജീരകം, 2 കഷ്ണം പട്ട, കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് മല്ലി സീഡ്, മുഴുവനായിട്ടുള്ള മല്ലി. ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം വെള്ളം ചേർക്കാണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 2 tablespoons വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് 1 medium sized സവാള സ്ലൈസ് ചെയ്തത് ചേർക്കുക. എന്നിട്ട് അത് നന്നായിട്ട് എന്ത് ചെയ്യുക, വഴറ്റിയെടുക്കുക. ഏകദേശം അതിൻ്റെ നിറം ഇങ്ങനെ മാറി വരുന്ന സമയം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, വെളുത്തുള്ളിയും മല്ലിയും കുരുമുളകൊക്കെ ചേർത്തിട്ടുള്ള മസാല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ ആ വെളുത്തുള്ളിയുടെ ഒരു പച്ച ചുവയൊക്കെ മാറി നല്ലൊരു മണമൊക്കെ വരുന്ന സമയമാവും. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മളൊരു ഡ്രൈ ലെമൺ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്ന ഈ ഡ്രൈ ലെമൺ ഉണ്ടല്ലോ, അത് കത്തി വെച്ചിട്ട് 2-3 holes കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ അതിൽ നിന്നുള്ള ആ ഒരു അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഇങ്ങോട്ട് ഈ റൈസിലേക്ക് ഇറങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ ഡ്രൈ ലെമൺ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. 2 കപ്പ് റൈസാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് റൈസിന് 1.5 കപ്പ് എന്നുള്ള അനുപാതത്തിൽ 3 കപ്പ് 240 ml കപ്പിൽ 3 കപ്പ് വെള്ളം ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1/5 കുരുമുളക് മുഹുവനായിട്ടുള്ളത്, 4 പച്ചമുളക് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇനി ഇത് ഒന്ന് ബോയിലായിട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിങ്ങനെ ബോയിലായി വന്ന് തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വേണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഈ അരി വേവിക്കാൻ ജസ്റ്റ് അതിങ്ങനെ ബോയിലാവാൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ഈ ഇതുപോലുള്ള ഒരു പാത്രം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ 2 chicken pieces ഇങ്ങനെ നിരത്തി കൊടുക്കാം. ചിക്കൻ നിരത്തി വെച്ചതിന് ശേഷം 1 aluminum foil എടുത്തിട്ട് നന്നായിട്ട് കവർ ചെയ്യാം. അതായത് ഒട്ടും ആവിയൊന്നും പുറത്തേക്ക് പോവാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്യണം.
എന്നിട്ട് നമ്മുടെ നോൺ സ്റ്റിക്ക് പാനിൻ്റെ ലിഡ് വെച്ചിട്ട് അത് എന്ത് ചെയ്യുക, നമ്മൾ ക്ലോസ് ചെയ്യാം. അങ്ങനെ നന്നായിട്ട് ക്ലോസ് ചെയ്തിട്ട് നമ്മളിനിത് വേവുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 10 മുതൽ 15 മിനിറ്റ് കൊണ്ട് നമുക്കിത് വെന്ത് വരും, മീഡിയം ഫ്ലെയിമിലിട്ടാൽ. നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചിക്കന് അതിൻ്റെ മുകളിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ കണ്ടില്ലേ, ചിക്കനിൽ നിന്നുള്ള എല്ലാ അതിൻ്റെ എല്ലാ എസൻസും ഇതിലേക്ക് വന്നിട്ടുണ്ട്, റൈസിലേക്ക്. അതിൽ കിടന്നിട്ടാണ് നമ്മുടെ റൈസ് വെന്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ റൈസ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ചിക്കൻ എന്തായി നോക്കാം. വാവ്, ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല മണമൊക്കെ വന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മന്തി എന്ന് പറയുമ്പോൾ അതിനൊരു സ്മോക്കി സ്മെല്ലൊക്കെ വരണം അല്ലേ. അപ്പോൾ നമുക്ക് ആ സ്മോക്കി സ്മെല്ല് വരുന്നതിന് വേണ്ടിയിട്ട് ആ ചിക്കൻ ആ ചോറിലേക്ക് നമ്മുടെ 2 ചിക്കൻ പീസും ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു 2 ചാർക്കോൾ ടാബ്ലറ്റ് എടുക്കാം. ചാർക്കോൾ ടാബ്ലറ്റ് എടുത്തിട്ട് അത് ഇതുപോലെ ഇങ്ങനെ കനലാക്കി എടുക്കാം. അതിനുശേഷം അതൊരു ചെറിയ പ്ലേറ്റിലോ എന്തിലെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മേലിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പുക വരും. ആ സമയം കൊണ്ട് അത് അടച്ചു വെക്കണം. നിങ്ങളുടെ ലിഡിന് ചെറിയ ഹോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്തെങ്കിലും പേപ്പറൊക്കെ വെച്ചിട്ട് അടച്ചു കൊടുക്കണം. ഇനി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇപ്പം നമ്മൾ മന്തി റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. വാവ്, നല്ല പുകയൊക്കെ വന്ന് നല്ല സ്മോക്കി സ്മെല്ലൊക്കെ ആയിട്ട് റെഡിയായി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇതുപോലുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് റൈസ് ആദ്യം വിളമ്പി നന്നായിട്ട് നിരത്തി വെച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ ചിക്കനും വെച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വളരെ സിമ്പിളായിട്ട് കുക്കുമ്പറൊക്കെ വെച്ചിട്ടാണ് ഗാർണിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ.